ഞാൻ അഡ്വക്കേറ്റ് എ ഡി ബെന്നി. ഉയർത്തെഴുന്നേൽപ്പിന്റെ പ്രതീകമാണ് ഫീനിക്സ് പക്ഷി. ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്ന ഫീനിക്സ് പക്ഷിയെ പോലെ എന്നൊക്കെ നമ്മൾ പ്രയോഗിക്കാറുണ്ട്. എന്താണ് ഫീനിക്സ് പക്ഷി? ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ് പറയുക, ടു റൈസ് ഫ്രം ദി ആഷസ് ലൈക്ക് ലെജൻഡറി ഫീനിക്സ്. അങ്ങനെയൊക്കെ നമ്മൾ പ്രയോഗിക്കാറുണ്ട്. പക്ഷെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്, എന്താണ് ഫീനിക്സ് പക്ഷി, എവിടെയാണ് ഫീനിക്സ് പക്ഷി പരാമർശിക്കപ്പെടുന്നത്, ഇന്ന് ഫീനിക്സ് പക്ഷി ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് രസകരമായിരിക്കും. യഥാർത്ഥത്തിൽ ഇതൊരു സങ്കല്പത്തിലുള്ള പക്ഷിയാണ്. ഫീനിക്സ് പക്ഷി എന്ന പേരിൽ ഒരു പക്ഷിയില്ല. ഇതൊരു സങ്കല്പത്തിലുള്ള പക്ഷിയാണ്. ഐതിഹ്യങ്ങളിലും പുരാണങ്ങളിലും ജീവിക്കുന്ന ഒരു പക്ഷിയാണ് ഫീനിക്സ് പക്ഷി എന്നത്. ഗ്രീക്ക്, ഈജിപ്ത്, പേർഷ്യൻ, ചൈനീസ് ഈ സംസ്കാരങ്ങളിലൊക്കെ തന്നെ ഫീനിക്സ് പക്ഷിയെക്കുറിച്ച് പരാമർശിക്കപ്പെടുന്നുണ്ട്. അതായത് ഗ്രീക്കിൻ്റെ മാത്രമല്ല, ഈജിപ്തിലും ഗ്രീക്കിലും പേർഷ്യനിലും ചൈനീസിലും ഒക്കെ ഇത്തരം ഫീനിക്സ് പക്ഷികളെ കുറിച്ചുള്ള പരാമർശമുണ്ട്. കഥകളിലൊക്കെ ചെറിയ വ്യത്യാസമുണ്ട്. ഈ ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ ഉപയോഗിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, പലപ്പോഴും നമ്മൾ മോട്ടിവേഷൻ ക്ലാസ്സുകളിലാണ്, പ്രചോദനാത്മക ക്ലാസ്സുകളിലാണ് ഇതൊരു കഥയായി പറയപ്പെടുക. അതിൻ്റെ ലക്ഷ്യം തളർന്നു പോകുന്ന ഒരു മനുഷ്യന്, പോകുന്ന മനുഷ്യന് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഫീനിക്സ് പക്ഷിയുടെ കഥ പറഞ്ഞുകൊണ്ടാണ് ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന പോലെ അയാളെ പ്രചോദിപ്പിക്കുന്നത്. അതായത് താങ്കൾ തകർന്നിട്ടില്ല, ചാരമായിട്ടില്ല, താങ്കൾക്ക് വീണ്ടും കുതിച്ച് ശക്തനായി മുന്നോട്ട് പോകാം എന്നുള്ള ഒരു പ്രചോദനാത്മക കഥയാണ് ഫീനിക്സ് പക്ഷിയുടേതായിട്ട് ജനങ്ങളോട് പറയുന്നത്. അതുകൊണ്ടാണ് മോട്ടിവേഷൻ ക്ലാസ്സിൽ, പ്രചോദനാത്മക ക്ലാസ്സുകളിലൊക്കെ തന്നെ ഫീനിക്സ് പക്ഷിയെക്കുറിച്ച് പരാമർശിക്കണം. നമ്മൾ പലപ്പോഴും ലേഖനങ്ങളിലും അതുപോലെ തന്നെ പ്രസംഗങ്ങളിലുമൊക്കെ എപ്പോഴും കേൾക്കുന്ന ഒരു പ്രയോഗമാണിത്. അതാണ് ഇതിനെക്കുറിച്ച് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഫീനിക്സ് പക്ഷിയുടെ പ്രത്യേകതയായി പറയപ്പെടുന്നത്, ആ ഫീനിക്സ് പക്ഷി പല സംസ്കാരങ്ങളും പല രീതിയിലാണ് കഥകൾ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ചെറിയ ചെറിയ അന്തരങ്ങളുണ്ട്. ഈജിപ്തിലാണ് ഇതിൻ്റെ ഒരു കുറച്ചുകൂടി കൃത്യതയാർന്ന കഥയായി പറയപ്പെടുന്നത്. ഈജിപ്തിൽ പഴയകാലത്ത് സൂര്യനെ പലരും ആരാധിച്ചു. സൂര്യക്ഷേത്രമുണ്ടായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ സൂര്യൻ ഈ പക്ഷിയുടെ സൗന്ദര്യം കണ്ടിട്ട് സൂര്യൻ്റെ ഒരു അടയാളമാക്കി മാറ്റിയെന്നാണ് പറയുന്നത്, ഒരു പ്രതീകമാക്കി മാറ്റിയെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് സൗന്ദര്യമായിരുന്നു ഇതിനുണ്ടായിരുന്നത്. ചുവന്നതും സ്വർണ്ണ നിറത്തിലുള്ളതുമായ ഒരു പക്ഷി. അതിൻ്റെ കണ്ണുനീരിന് ഏത് മുറിവുകളെയും രോഗത്തെയും ഭേദമാക്കാനുള്ള ശക്തി ഉണ്ടെന്നാണ് പറയുന്നത്. ഹാരി പോട്ടറിൽ ഇതിനെക്കുറിച്ചുള്ള പരാമർശം പലപ്പോഴും കാണാറുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ചിറകുകൾക്ക് മരണത്തെ പോലും തടുത്തു നിർത്തുവാനുള്ള ശക്തിയുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. പരുന്തിൻ്റെ ഏകദേശം മാതൃകയിലുള്ള, പരുന്തിൻ്റെ വലിപ്പമുള്ള ഈ പക്ഷിക്ക് വലിയ കരുത്താണ് കൽപ്പിച്ച് നൽകിയിട്ടുള്ളത്. ആരെയെപ്പോലും എടുത്തു പൊക്കാൻ കഴിവുള്ള ഒരു പക്ഷിയായിട്ടാണ് ഈ പക്ഷിയെ കണക്കാക്കപ്പെടുന്നത്. 500 വർഷത്തോളമാണ് ഈ പക്ഷിയുടെ ജീവിത ആയുസ്സായിട്ട് കണക്കാക്കപ്പെടുന്നത്. തന്നെയുമല്ല, ഈ പക്ഷി 500 വർഷം കഴിഞ്ഞ് അതിൻ്റെ കാലയവനിയിലേക്ക് കടക്കുന്ന സമയം ആ പക്ഷിക്ക് അത് ബോധ്യപ്പെടും. തത്സമയം ആ പക്ഷി തന്നെ അതിനു വേണ്ടിയുള്ള ചിതയൊരുക്കുമെന്നാണ് പറയുന്നത്. അത് ഒരു കൂട് കൂട്ടും. എന്നിട്ട് ആ പക്ഷി അതിലേക്ക് പറന്നു വന്നിരിക്കുകയും അത് തന്നെ തീ സൃഷ്ടിച്ചുകൊണ്ട്, അഗ്നി സൃഷ്ടിച്ചുകൊണ്ട് ആ അഗ്നിയിൽ വിലയം പ്രാപിച്ച് ചാരമായി മാറുകയുമാണ് ചെയ്യുക എന്നാണ് പറയുന്നത്. ആ ചാരത്തിൽ നിന്നാണ് പുതിയ ഫീനിക്സ് പക്ഷി ഉയർന്നെഴുന്നേൽക്കുന്നത്. ഒരു ഫീനിക്സ് പക്ഷി മാത്രമേ ലോകത്ത് ഒരു സമയം നിലനിൽക്കുകയുള്ളൂ. അതായത് ഒരു പക്ഷിയുടെ മരണശേഷം മാത്രമാണ് പിന്നീട് ഒരു പക്ഷി പുനരവതരിക്കുകയുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. അതാണ് അതിൻ്റെ ഒരു ചരിത്രപരമായിട്ടുള്ള കാര്യം. വളരെ ശബ്ദ സൗകുമാര്യമുള്ള ഒരു പക്ഷിയായിട്ടാണ് അതിനെ പറയുന്നത്. വലിയ ബുദ്ധിശക്തി, വലിയ ശക്തി ഒക്കെ ഉള്ള ഒരു പക്ഷിയാണത്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ കഥയിലേക്ക് പോകാം. സൂര്യനെ ഈജിപ്തിൽ സൂര്യനെ ആരാധിച്ചിരുന്നു. സൂര്യക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നു. സൂര്യൻ്റെ പ്രതീകമായി ഈ പക്ഷിയെ സൂര്യൻ തന്നെ ആ രീതിയിലേക്കുള്ളൊരു പദവി സൂര്യൻ കൊടുക്കുകയുണ്ടായി. എന്നാൽ ഒരു ദിവസം ഫീനിക്സ് പക്ഷിക്കൊരു മോഹം, സൂര്യനെ ഒന്ന് കീഴടക്കണം. സൂര്യനെ കീഴടക്കാൻ വേണ്ടി ശക്തിയോടുകൂടി ആ പക്ഷി പറക്കുകയാണ്.
ആ പക്ഷി പറന്ന് കുറേ ദൂരം പോകുമ്പോൾ ആ സൂര്യൻ്റെ അതിശക്തമായ കിരണങ്ങളേറ്റ് ആ പക്ഷി താഴേക്ക് അതിൻ്റെ ചിറകുകളൊക്കെ കത്തി നശിച്ച് താഴേക്ക് നിലം പതിക്കുന്നു, ചാരമായി നിലം പതിക്കുന്നു. ആ ചാരത്തിൽ നിന്ന് വീണ്ടും അത് ഉയർത്തെഴുന്നേറ്റ് വീണ്ടും കൂടുതൽ കരുത്തോടെ പറക്കുന്നു. അങ്ങനെ പലതവണ ആവർത്തിക്കുകയാണ്. പക്ഷേ സൂര്യനെ കീഴടക്കുക എന്നുള്ളത് ഒരിക്കലും സാധ്യമായ ഒരു സംഗതിയല്ല. അന്ന് ഈ ചൈനീസ് ഈജിപ്തിൻ്റെ കഥകളിൽ അതിനെക്കുറിച്ച് പറയുന്നത്, ഈ പക്ഷിയെക്കുറിച്ച് പറയുന്ന മറ്റൊരു സംഗതി എന്താണെന്ന് വരികിൽ, ദേവലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് പതിച്ച ബെനു എന്ന പക്ഷിയായിട്ടാണ് ഇതിനെ പറയുന്നത്. അതായത് സൂര്യലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് പതിച്ച ബെനു എന്ന പക്ഷിയായിട്ടാണ് അത് പറയുന്നത്. അങ്ങനെ സൂര്യനിൽ നിന്ന് സൂര്യനെ പലപ്പോഴും തൊടണമെന്നുള്ള അദമ്യമായ ആഗ്രഹത്തോട് പോയി താഴേക്ക് വിടുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും ആ പക്ഷി രണ്ട് കഥകളാണ് നമുക്ക് പഠിപ്പിച്ചിരുന്നത്. ഒന്ന്, ആ പക്ഷി പറയുന്ന ഒരു സംഗതി ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുവാനുള്ള നമ്മളുടെ ഒരു ശക്തി നമുക്ക് പകരുന്ന ഒരു സംഗതിയാണ്. ഏത് ക്രൈസിസിൽ നിന്നും ഏത് പ്രതിസന്ധിയിൽ നിന്നും നമുക്ക് മുന്നോട്ട് കടന്നു ചെല്ലുവാനുള്ള ഒരു വലിയൊരു ശക്തി നമുക്ക് ആ കഥ നമുക്ക് പ്രചോദനം ചെയ്യുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി കൂടി ഇതിനോടൊപ്പം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ലക്ഷ്യം യാഥാർത്ഥ്യബോധമുള്ളതായിരിക്കണം. പലപ്പോഴും നമ്മൾ ഒരു യാഥാർത്ഥ്യബോധമില്ലാത്ത ചില ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകും. നമുക്കറിയാം, നമ്മളുടെ ഒരു കഴിവിനെ കുറിച്ച് നമുക്കൊരു യാഥാർത്ഥ്യബോധം ഉണ്ടാകണം, നമുക്കത് സാധിച്ചെടുക്കാൻ കഴിയും എന്ന ഒരു കരുതലോടുകൂടി അത് കുറച്ചുകൂടി കൂടുതൽ വെച്ച് നമുക്ക് ആശിക്കാം. അല്ലാതെ ഒരു കാരണവശാലും സാധിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിന് വേണ്ടി ഫീനിക്സ് പക്ഷിയുടെ കഥയും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയിട്ട് അത് നടപ്പിലായില്ല എന്ന് പറയുന്നതിൽ യാതൊരു കഴമ്പുമില്ല. അതുകൊണ്ടാണ് അവിടെ ഫീനിക്സ് പക്ഷിയുടെ കഥയിൽ പറയുന്നത്, ആ സൂര്യനെ അവർ കീഴടക്കാൻ കഴിഞ്ഞില്ല, ആ ശ്രമങ്ങൾ മുഴുവൻ പരാജയപ്പെടുകയായിരുന്നു ഫീനിക്സ് പക്ഷിയുടെ. അപ്പം സൂര്യനെ കീഴടക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യബോധം അംഗീകരിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ മുന്നേറാൻ ശ്രമിക്കേണ്ടത്. അതായത് നമ്മൾക്ക് സാധ്യമായ ഒരു ലക്ഷ്യം മാത്രമേ നമ്മൾ മുന്നിൽ വയ്ക്കാൻ കഴിയുള്ളൂ. എന്നിട്ട് അതിനുവേണ്ടി ആത്മാർത്ഥമായി ശ്രമിക്കാനുള്ളൂ. ഒരിക്കലും സാധ്യമല്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടിയുള്ള ശ്രമം നമ്മൾ തുടരരുത്. അവിടെയും ഈ കഥ പ്രയോജനപ്പെടും. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഫീനിക്സ് പക്ഷിയെ പോലെ വീണ്ടും ചാരമായി മാറും, വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വീണ്ടും ശ്രമിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അത് തിരിച്ചറിയപ്പെടുന്നത്. അപ്പോൾ രണ്ട് ആസ്പെക്ട്സ് ഉണ്ട്. ഒന്ന്, പ്രതിസന്ധിയിൽപ്പെട്ട നിങ്ങൾക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിന് ഈ കഥ നിങ്ങൾക്ക് ഉപകരിക്കും. പിന്നെ യാഥാർത്ഥ്യബോധത്തോടെയുള്ള ഒരു പ്രയാണമായിരിക്കണം നിങ്ങൾ നടത്തേണ്ടത്. എങ്കിൽ മാത്രമേ അത് സാധ്യതമാകൂ എന്നുള്ള ഒരു സംഗതിയും കൂടി ഇതിനോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു സംഗതിയാണ്. ഇതാണ് ഈ ഫീനിക്സ് പക്ഷിയെക്കുറിച്ചുള്ള പ്രധാനമായും പറയുന്ന കഥ. ഇത് പല രാഷ്ട്രങ്ങളും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇതൊരു മിത്തായിട്ട് പറഞ്ഞു നടക്കുന്ന ഒരു സംഗതിയാണ്. എന്തായാലും മനുഷ്യന് വലിയ പ്രചോദനം നൽകുന്നതിന് ഈ കഥ ഉപകരിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ഫീനിക്സ് പക്ഷിയുടെ ചരിത്രം ഇതാണ്. ഇതൊരു ചരിത്ര സൃഷ്ടിയല്ല, മറിച്ച് ഒരു ഇതൊരു മിത്താണ്. വെറും ഐതിഹ്യത്തിൽ വളർന്നു വന്നിട്ടുള്ള ഒരു പക്ഷിയാണിത്. എന്നിരുന്നാൽ പോലും ജനഹൃദയങ്ങളിൽ വലിയ സ്വാധീനം ഈ പക്ഷിക്കും അതുപോലെ തന്നെ ഈ ഫീനിക്സ് പക്ഷിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.